ഗാന്ധിജിയുടെ ചിത്രത്തെ പോലും വെച്ചേക്കില്ല എന്ന നിലപാടിലേക്ക് മോദി എത്തിയിരിക്കുന്നു. ഇത് വ്യക്തമാക്കുന്നത് അല്പത്വത്തിന്റെ വലിപ്പമാണെന്ന് മുഖ്യമന്ത്രി. സി.കെ. പത്മനാഭന്റെ പ്രസ്താവന ബിജെപിക്കുള്ളിൽ തന്നെ വിവരമുള്ളവർ ഉണ്ടെന്നതിന്റെ തെളിവാണെന്നും മുഖ്യമന്ത്രി പയ്യന്നൂരിൽ പറഞ്ഞു. ചർക്കയിൽ നൂൽനോറ്റ ഗാന്ധിജിയുടെ ചിത്രം മാറ്റുന്നത് RSSന്റെ അല്പത്വത്തിന്റെ വലിപ്പം വ്യക്തമാക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇപ്പോൾ മോഡി ഗാന്ധിജിയുടെ ചിത്രത്തെ പോലും വെച്ചേക്കില്ല എന്ന നിലപാടെടുത്തു. അല്പത്വത്തിന്റെ വലിപ്പം നോക്കണം. ആ ചിത്രം മാറ്റി ആ സ്ഥാനത്ത് മോഡിയെ പ്രതിഷ്ഠിക്കുന്നു. CPIM പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസായ AKG ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയുടെ ചെയ്തികൾക്ക് കേരളത്തിൽ ഹല്ലേലൂയ പാടി RSS ഉറഞ്ഞുതുള്ളുകയാണെന്നും MT അവർക്ക് ശപിക്കപ്പെട്ടവനാവുകയാണെന്നും MTയെ ഭർസിക്കാൻ BJPക്ക് എന്ത് അവകാശമാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നമ്മളെല്ലാവരും ഇവിടെ ജീവിക്കാൻ ഒരേ അവകാശമുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ RSS തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. RSSകാരെ പോയിക്കോ പാകിസ്ഥാനിലേക്ക്. ഇവരാരാണ്? ഇവരാണോ ഇവിടെ ആരും ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടവര്? ഇവർക്ക് എന്താ പ്രത്യേക അവകാശം ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും ഒരേ അവകാശമുള്ളവരാണ്. അത് മനസ്സിലാക്കാൻ RSSകാരും തയ്യാറാവണം. അനാവശ്യമായ പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ മെനക്കെടുന്നത്. സി.കെ. പത്മനാഭന്റെ പ്രസ്താവന RSS നിലപാടിനെ കുറിച്ച് അവരുടെ ഇടയിലും നേരെ ചിന്തിക്കുന്നവർ വരുന്നു എന്നതിന്റെ തെളിവാണെന്നും നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ തുനിയുമ്പോൾ എല്ലാവരും അതിനെ എതിർക്കാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മഹാവലതുപക്ഷങ്ങളിലും നേരെ ചിന്തിക്കുന്നവരുണ്ടാകും. അതിന്റെ തെളിവായി വേണം സി.കെ. പത്മനാഭന്റെ പ്രസ്താവനയെ കാണാൻ. MTയെ ഹിമാലയത്തോട് ഉപമിച്ച, കമലിനെ ആക്ഷേപിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞ ആ നിലപാട് അവരുടെ ഇടയിലും നേരെ ചിന്തിക്കുന്നവർ വരുന്നു എന്നതിന്റെ തെളിവാണ്. CPIM പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മുഖ്യമന്ത്രി തെങ്ങിൻ തൈ നട്ടു. ഏരിയ കമ്മിറ്റി ഓഫീസിലെ T. ഗോവിന്ദൻ ഹാൾ P. കരുണാകരൻ MP ഉദ്ഘാടനം ചെയ്തു. CPIM ജില്ലാ സെക്രട്ടറി P. ജയരാജൻ ചെങ്കടി ഉയർത്തി. KP സതീഷ് ചന്ദ്രൻ T. ഗോവിന്ദന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.